വാട്ട്സ് അപ്പ് ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മളെന്ന് ചെയ്യുന്നത് നമ്മുടെ പവർ ഫിൽറ്ററിൻ്റെ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പവർ ഫിൽറ്ററിൻ്റെ, ആ പവർ ഫിൽറ്ററിൻ്റെ റിവ്യൂ ആണ്. അപ്പോൾ നമ്മുടെ ബാക്കിൽ കിടക്കുന്ന മുതലിലാണ് നമ്മൾ വെച്ചത് പവർ ഫിൽറ്ററിൽ. അപ്പോൾ നമ്മൾ അതിൻ്റെ സൗണ്ടും അതിൻ്റെ കാര്യങ്ങളും റേറ്റൊക്കെ നമ്മളിന്ന് പറയുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സ്കൂട്ടറിന് വെക്കൂ, സെറ്റാവും, ഹൊക്കാവും. അപ്പോൾ നമുക്ക് അതിൻ്റെ റിവ്യൂയിലോട്ട് പോവാം. അപ്പോൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കും ഇത് വെക്കാൻ. അപ്പോൾ അവരും കൂടി വെക്കട്ടെ, സെറ്റ് ആവട്ടെ. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ റിയൽ സൗണ്ട് കേൾക്കാനായിട്ട് നമ്മുടെ ഈ സൈഡ് ബോഡി നമ്മൾ ഊരിയുണ്ട്, നമ്മളെല്ലാം സ്ക്രൂ ഊരി. ഇതാണ് നമ്മുടെ മുതലിട്ടോ. അപ്പോൾ ഇത് കണ്ടുവരുന്നത് ഒരു ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് 7 ആണോ 8 ആണോ എന്നറിയില്ല. ആ ഒരു പടത്തിൽ ഇത് നമ്മുടെ ഒരു കാറിൻ്റെ ഇഞ്ചനിൽ ഇരിക്കുന്നത് കണ്ടു. എന്തൊരു സൗണ്ട് ഫിൽറ്ററിന് പോലെ വെച്ചതാണ്. എന്തിനാണ് കറക്റ്റ് എനിക്ക് അങ്ങോട്ട് അറിയില്ല, എന്തിനാണെന്ന് മനസ്സിലായില്ല. കാറിൻ്റെ സൗണ്ടിന് എന്തിനോ ആണ്. എന്തായാലും നമ്മൾ ഇതൊക്കെ യൂസ് ചെയ്യുന്നത് അതിന് തന്നെ ആവുമല്ലോ. അപ്പോൾ നമ്മൾ ഇന്ന് ഇതിൻ്റെ റിയൽ സൗണ്ട് കേൾക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീടിൻ്റെയും പരിസരത്തിൻ്റെയും ചുറ്റും നിന്നൊക്കെ മാറ്റി വെച്ചു, അല്ലെങ്കിൽ അവർ ഓടിക്കും കഴിച്ച് നമ്മൾ നമ്മുടെ ചാനലിനെയും. നമ്മൾ പോവില്ല, അത് വേറെ കാര്യം. വണ്ടി നമ്മൾ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. വണ്ടീൻ്റെ വൈബ്രേഷൻ കൊണ്ട് ഈ ബോഡി കിറ്റ് താഴ്ന്നു പോയി. ഒറ്റ ഞാൻ ശരിയാക്കിയിട്ട് എഴുതുക. ഓക്കെ, ഇത് സെക്കൻഡ് അറ്റംപ്റ്റ് ആണ്. ഇതുകൊണ്ട് സൗണ്ട് വൈബ്രേഷൻ വരെ ഞാൻ ചെരിഞ്ഞു പോയി. ഒന്നുകൂടി അപ്പോൾ ഗൈസ്, ഇതിൻ്റെ എത്രത്തോളമാണ് ഇതിൻ്റെ പവർ എന്ന് നിങ്ങൾ മനസ്സിലാക്കി ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ ക്ലോസ് സൈഡിലെ റിവ്യൂലോട്ട് പോകാം. ഒന്നുകൂടി സൗണ്ട് കേൾക്കാം, ഒരു തൃപ്തിയാവായില്ല ഉണ്ടോ ഗൈസ്? അപ്പോൾ ഒന്നുകൂടി കേൾക്കാം. അത്രയും വൈബ്രേഷനാണ്. ഒന്നല്ല ഈ ബോഡി കിറ്റ് ഇങ്ങനെ വെച്ചുകൊണ്ടാണ്. എന്നാലും ഈ പവർ കാണുമ്പോണ്ടല്ലോ ഏതൊരു വണ്ടിക്കാണെങ്കിലും ഇതൊന്ന് സ്വന്തമാക്കാൻ തോന്നുക. പിന്നെ അതേപോലെ തന്നെ ഇത് നമ്മുടെ ഈ വീഡിയോക്ക് സ്പോൺസറൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ ജസ്റ്റ് ഞാൻ എൻ്റെ ഒരു സാധനമായതുകൊണ്ട് ഞാൻ നമ്മുടെ ഈ ബോഡി കിറ്റ് ഊരുന്നൊരു വീഡിയോ ചെയ്തു. അപ്പോൾ കുറേ മച്ചന്മാർ വെച്ചു, നമ്മുടെ കുറേ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞിരുന്നു, കമൻറ്റ് ബോക്സിൽ എന്നെ പേഴ്സണലായിട്ടൊക്കെ പറഞ്ഞിരുന്നു ഇതിൻ്റെ റിവ്യൂ ഒക്കെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇടുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് സൈറ്റിൽ നിന്നും വാങ്ങാം. ഞാൻ നിങ്ങൾക്ക് എളുപ്പത്തിന് വേണ്ടി ഞാൻ ഒരു ലിങ്ക് കൊടുക്കുന്നുണ്ട് ഡിസ്ക്രിപ്ഷനിൽ. അത് ഏതിൻ്റെ ആറല്ല, ഫ്ലിപ്കാർട്ടിൻ്റെ ആമസോണിൻ്റെ, ഞാൻ നോക്കണം ഓൺലൈനിൽ. അപ്പോൾ അങ്ങനെ ഇടുന്നതാണ്. നിങ്ങൾക്ക് ഏത് സൈറ്റിൽ നിന്ന് വേണമെങ്കിലും വാങ്ങാം, അത് നിങ്ങളുടെ ഇഷ്ടം. ഞാൻ ഇതിൻ്റെ ജസ്റ്റ് ഒരു റിവ്യൂ ഇടുന്നു മാത്രമാണ്. അപ്പോൾ നോക്കി നോക്ക് ഗൈസ്, ഈ ഒരു പൈപ്പ് പോലത്തെ സാധനം കണ്ടോ, ഒരു ടേപ്പൊക്കെ. അത് എന്തിനാന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ആക്ടിവയ്ക്ക് ഫിൽറ്റർ കയറ്റുമ്പോൾ ഈ ഒരു പൈപ്പ് പോലത്തെ സാധനം വേണം, എന്നാലാണ് ഉള്ളിലോട്ട് കയറുള്ളൂ. അല്ലെങ്കിൽ ഒരിക്കലും കയറാൻ പോണില്ല. അത് ഇത് ഒരിക്കലും ഇങ്ങനെ ഫിറ്റ് ചെയ്യാൻ ഒരിക്കലും പറ്റില്ല. അതുകൊണ്ട് ഇങ്ങനെ ഒരു പൈപ്പ് വേണം. ഇതിൻ്റെ നമ്മൾ ഈ ഫിൽറ്ററിലോട്ട് ഇറക്കി വെക്കണം. അത് ടൈറ്റ് ചെയ്യാനാണ് ഇത്. അപ്പോൾ നിങ്ങൾ സാധനം വാങ്ങുമ്പോൾ ഇത് മാത്രമായിരിക്കും കിട്ടുന്നുണ്ടാവുക. അപ്പോൾ ഇതൊക്കെ ഒന്ന് വാങ്ങുന്നത് നല്ലതാണ്. ഇത് കിട്ടും എല്ലാ കാറിൻ്റെ. ഈ സാധനം ഫേമസ് ആണ് ഗൈസ്. നമുക്ക് ഈ നമ്മുടെ ഈ സ്കൂട്ടർ ഇതിലൊന്നും വെച്ച് കണ്ടിട്ടില്ല അങ്ങനെ അധികം, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് ഫിൽറ്റർ നമ്മുടെ. ഇത് ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ആക്കണം. നമ്മുടെ ഈ സാധനം കൊണ്ട് ക്ലീൻ ആക്കേ വേണ്ട, പെട്ടെന്ന് അങ്ങനെ പൊടിയൊന്നും പിടിക്കില്ല. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും. ഇങ്ങനെയാണ് ഇത്. ഇവിടെ ഒരു ടേപ്പ് ചുറ്റിയിട്ട് കയറ്റി വെക്കണം, അല്ലെങ്കിൽ കയറില്ല. അപ്പോൾ ഞാൻ ഈ ചെയ്ത പോലെ തന്നെ നിങ്ങളുടെ സ്കൂട്ടറിൽ ചെയ്യണം, എന്നാലാണ് കറക്റ്റ് ഫിക്സ് ആവുള്ളൂ. ഇവിടെ ടൈറ്റായി നിർത്താനാണ് ഈ ഒരു ക്ലാമ്പ് വെച്ച് ടൈറ്റ് ചെയ്തത്. ഇതെന്തത് ഒക്കെ കറക്റ്റ് കണ്ടോ. ഇതാണ് ഈ ബ്രാൻഡിൻ്റെ പേര്. ഏതാ ബ്രാൻഡെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ കുറേ മച്ചന്മാർ വെച്ച് ബൈക്കിൽ വെക്കാൻ പറ്റും. അപ്പോൾ അതിന് ഇതേപോലെ തന്നെ ഇത്ര വലിയ പൈപ്പ് എടുക്കേണ്ടി വരില്ല. ചെറിയ കട്ടായിരിക്കും. ഞാൻ വെച്ച് നോക്കിയിട്ട് അടുത്തൊരു വീഡിയോ ചെയ്യുക. അപ്പോൾ ഈ ഡിസഡ്വാൻറ്റേജും അഡ്വാൻറ്റേജും എന്നുള്ള വ്യത്യാസം പറയുകയാണെങ്കിൽ രണ്ടും ഒരു സമമായിട്ടുള്ള ഇതാണ്. ഒന്നിനൊന്നും കുറവില്ല. കാരണം ഇത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ
പ്രശ്നങ്ങൾ പറഞ്ഞുതരാം. വീല് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, എന്നാലും പറ്റില്ല എന്നൊന്നല്ല. ഫുൾ അപ്പപ്പുള്ള പിക്കപ്പ് കുറച്ച് കമ്മിയാവും, മൈലേജ് കമ്മിയാവും, പിന്നെ വീല് ചെയ്യുമ്പോൾ പിക്കപ്പ് കമ്മിയാവും, പിന്നെ റിയൽ പിക്കപ്പും കമ്മിയാവും. അപ്പോൾ ഈ 3 പ്രശ്നങ്ങളുള്ളൂ. ഇതേപോലെ തന്നെ അഡ്വാൻറ്റേജും ഈ 3 എണ്ണമാണ്. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം അപ്പോൾ തന്നെ പോയിട്ട്. ഇനി നമുക്ക് ചിലവർക്കുണ്ടാവും ഡൗട്ട്, നമ്മൾ ഈ സൗണ്ട് വിട്ടിട്ട് വെച്ചാൽ എന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പോൾ ഞാൻ ഈ അടുത്തുനിന്ന് ആയതുകൊണ്ടാണ് സൗണ്ട് നിങ്ങൾ ക്ലിയർ ആയിട്ട് കേട്ടത്. അപ്പോൾ നമ്മളിനി ഫോൺ കുറച്ച് വിട്ടിട്ട് വെക്കാൻ പോകുന്നു, എന്നിട്ട് സൗണ്ട് എങ്ങനെയുണ്ടെന്ന് നോക്കുക. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതിൻ്റെ ഫസ്റ്റ് അഡ്വാൻറ്റേജ് പറഞ്ഞു തുടങ്ങാം. നമ്മൾ ഫസ്റ്റ് നെഗറ്റീവ് പറഞ്ഞു തരുതല്ലോ, പോസിറ്റീവ് ആണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് നമ്മുടെ ഇത് വമ്പൻ സൗണ്ടാണ്, നിങ്ങൾ ഇപ്പോൾ തന്നെ കേട്ടിട്ടുണ്ടാവും. പക്ഷേ ഇത് എയർ ഫിൽറ്ററിൻ്റെ ക്യാപ്പ് വെക്കുമ്പോൾ വേറെ സൗണ്ടാണ്, ക്യാപ്പ് ഊരുമ്പോൾ വമ്പൻ സൗണ്ടാണ്. നമ്മൾ ഒരിക്കലും ക്യാപ്പ് ഊരിയിട്ട് ഓടിക്കരുത്, ക്യാപ്പ് വെച്ചിട്ട് തന്നെ ഓടിക്കണം. എന്ന് വെച്ചാൽ ഇതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ കവറിൽ അത് വെച്ചിട്ട് തന്നെ ഓടിക്കണം. അപ്പോൾ ഫസ്റ്റ് തന്നെ പറയാനുള്ളൂ വമ്പൻ സൗണ്ടാണ്. പിന്നെ സേഫ്റ്റിയും കൂടെയാണ്, മറ്റേ സൈലൻസർ പോലെ അത്രയ്ക്ക് വമ്പൻ സൗണ്ട് ഇല്ലെങ്കിലും നമുക്ക് ഈ മോഡിഫിക്കേഷൻ എതിരല്ലാത്തൊരു ഇതാണ്. എല്ലാ വണ്ടികൾക്കും വെക്കണം തന്നെയാണ്. കാറിന് വെക്കുന്നവരുണ്ട് ഇത്. പക്ഷേ അത് കാറിനെ പറ്റിയിട്ട് എങ്ങനെയാണ് വെക്കുന്നത് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല, അത് ഞാൻ പഠിച്ചു വരാം. പിന്നെ അതും കൂടി ഞാൻ ചെയ്യാം. അപ്പോൾ ഇത് വാങ്ങുമ്പോൾ നിങ്ങളുടെ വണ്ടിക്ക് സൂട്ടബിൾ ആണോ എന്ന് നോക്കിയിട്ട് മാത്രം വാങ്ങണം. നിങ്ങളിത് വെച്ച ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കണം. ഇപ്പോൾ ആക്ടിവയിൽ വെച്ചിട്ടുള്ള കാര്യം എനിക്കറിയുള്ളൂ. അത് എൻ്റെ വണ്ടി 3Gനും പഴയ വണ്ടിയാണ്. ആദ്യം ഇറങ്ങിയ ആക്ടിവേൻ്റെ മോഡലാണ്. ആ ആക്ടിവേൻ്റെ മോഡലല്ല, ഹെഡ്ലൈറ്റ് ഓറഞ്ചുള്ള ആക്ടിവേൻ്റെ ഇതല്ല, വേറെ അതിൻ്റെ സെക്കൻഡ് ഇറങ്ങിയ മോഡലാണ് എൻ്റെ ആക്ടിവ. അതുകൊണ്ടാണ്. അപ്പോൾ ഡിസഡ്വാൻറ്റേജ് പറഞ്ഞ് തുടങ്ങുകയാണെങ്കിൽ ഫസ്റ്റ് തന്നെ പറയുന്നത് മൈലേജ് കുറച്ച് ഷോർട്ട് ആവാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മുടെ കാർ ബാറ്ററിക്ക് ഇത് വെച്ചാൽ ഫ്യൂവൽ കുറച്ചധികം ഇറങ്ങും. അതുകൊണ്ട് നമ്മളെ മൈലേജ് കുറച്ച് മൈലേജ് കുറച്ച് കമ്മിയാവാൻ ചാൻസ് ഉണ്ട്. അത് കുറച്ചെന്ന് വെച്ചാൽ കുറച്ച്, നമ്മൾക്കിപ്പോൾ പല വണ്ടികളിൽ പല പോലെയാണ്. അപ്പോൾ എൻ്റെ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ കുറച്ച് കമ്മിയേ ഉള്ളൂ, അത് നമുക്ക് തന്നെ അറിയാൻ പറ്റും. പിന്നുള്ള സെക്കൻഡ് ഡിസഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെട്രോൾ കുറച്ച് വേഗം കമ്മിയാവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വെച്ചാൽ നമ്മളെന്താ പറയുക, നമ്മളിപ്പോൾ വലിയ യൂസൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ അങ്ങനെ നമ്മുടെ എൻ്റെ വണ്ടി ഇപ്പോൾ സ്റ്റണ്ടിങ്ങിനാണ്. അപ്പോൾ എങ്ങനെയൊക്കെ എടുക്കും നിങ്ങൾക്ക് തന്നെ ആലോചിച്ചറിയാം. അത് മാത്രമല്ല ഇങ്ങനെ ഫുൾ ഇങ്ങനെ ലോങ് ട്രിപ്പ് അല്ലെങ്കിൽ കുറേ ദൂരമൊക്കെ ഓടിക്കുന്ന വണ്ടികൾക്കാണെങ്കിൽ എന്താ പറയുക, പെട്രോൾ കുറച്ച് ഞാൻ അങ്ങനെ അളവ് പറഞ്ഞു തരികയെന്ന് എനിക്ക് കറക്റ്റ് അളവ് പറയാൻ പറ്റില്ല, കുറച്ച് കൂടുതൽ പോവുമായിരിക്കും. അപ്പോൾ എൻ്റെ വണ്ടിയിൽ നോക്കുമ്പോൾ കുറച്ച് പോവാറുണ്ട്, സാധാരണക്കാട്ടിലും കുറച്ചുകൂടി അടിക്കേണ്ടി വരും. കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു പൊടിക്ക് കൂടുതൽ കമ്മിയോ അങ്ങനെ പറയാൻ പറ്റില്ല. ഇപ്പോൾ കറക്റ്റ് അങ്ങനെ പറയാൻ ലിറ്റർ കണക്കൊന്നും ഞാൻ നോക്കിയിട്ടില്ല ഒന്നാമത്. പിന്നെ സെക്കൻഡ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫസ്റ്റ് തന്നെ പിക്കപ്പ്. നമ്മൾ ഈ വീല് ചെയ്യുന്നവർക്കറിയാം, നമ്മുടെ ത്രോട്ടിൽ കൊടുത്താൽ അപ്പോൾ തന്നെ നമ്മൾ ഫ്രണ്ട് അങ്ങനെ ത്രോട്ടിൽ ആ ടേബിൾ തന്നെ നമുക്ക് ആ ടൈമിൽ തന്നെ നമുക്ക് അങ്ങോട്ട് പൊക്കണം. അത് നമുക്ക് ചിലപ്പോൾ കിട്ടില്ല. നമ്മുടെ നിങ്ങൾ എങ്ങനെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു ഞാൻ അന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഈ വണ്ടിക്ക് ഈ സാധനം സ്യൂട്ടബിൾ ആണോ എന്ന് നോക്കിയിട്ട് മാത്രം വാങ്ങുക. നിങ്ങൾ കടകളിൽ പോയി ചോദിക്കുക. എന്ന് വെച്ചാൽ സാധാരണ സ്പെയർ പാർട്സ് കടയിലല്ല, ഇതിന് കുറച്ച് അറിവുള്ള പറഞ്ഞാൽ സാധാരണ സ്പെയർ പാർട്സ് കടയിൽ ഇങ്ങനത്തെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അവിടെ പോയി ടെസ്റ്റ് ചെയ്ത് വെച്ച് നോക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. നമ്മളിത് ഓർഡർ ചെയ്ത് എത്തിയിട്ട് പൈസ വേസ്റ്റ് ആവാൻ നിൽക്കണ്ട. അപ്പോൾ അവിടെ പോയി നന്നായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടൊക്കെ എടുക്കുക. ചില കടയിൽ മാത്രമാണ് ഉണ്ടാവുക, പിന്നെ നമുക്ക് റിട്ടേൺ അയക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ റീസൺസൊക്കെ എഴുതണം. അപ്പോൾ കറക്റ്റ് സൂട്ടബിൾ ആണെങ്കിൽ മാത്രം വാങ്ങുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇനി ഇതേപോലത്തെ ഷോർട്ട് റിവ്യൂസ് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലത്തെ വല്ല ആക്സസറീസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ലിങ്ക് കമൻറ്റ് ബോക്സിൽ ഇടൂ. അപ്പോൾ എല്ലാവർക്കും കൂടെ ഉപകാരമായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.